സ്നേഹമുള്ളവരെ, ട്രൂ ഫേസ് ചാനലിൻ്റെ 25-ാമത് എപ്പിസോഡിലേക്ക് സ്നേഹസ്വാഗതം. ഇന്ന് നാം വിചിന്തനം ചെയ്യുന്നത് ഹിപ്പോക്രസി എന്ന് പറയുന്ന വാക്കിനെയാണ്. പുറമേ ഒരു തരത്തിലും അകത്ത് വേറൊരു തരത്തിലും ആയി ജീവിക്കുന്ന മനുഷ്യരെ നമുക്കൊന്ന് വിലയിരുത്താം. യേശുക്രിസ്തു നമ്മുടെ ദിവ്യനാഥൻ എപ്പോഴും നേരായ വഴിയിലൂടെ സഞ്ചരിച്ച് നേരായ മാതൃക കാണിച്ചു തന്നവനാണ്. ഞാൻ വഴിയും സത്യവും ജീവനുമാണ്, എൻ്റെ മാതൃക നിങ്ങൾ അനുകരിക്കണം, ഞാൻ ചെയ്തതുപോലെ, പാദങ്ങൾ കഴുകിയതുപോലെ, ത്യാഗം ചെയ്തതുപോലെ, പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയതുപോലെ, മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ അർപ്പിച്ച ആ സ്നേഹത്തിൻ്റെ മാതൃകയാണ് യേശുനാഥൻ നമ്മെ കാണിച്ചു തരുന്നത്. പരീസയൻ്റെ വീട്ടിലേക്ക് വിരുന്നിന് ക്ഷണിച്ചപ്പോൾ യേശുനാഥൻ കഴുകി ശുദ്ധി വരുത്താതെ ഭക്ഷണത്തിനിരുന്നപ്പോൾ പരീസയന് വിഷമമായി, യേശുവിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്, കഴുകി ശുദ്ധി വരുത്താതെ ഭക്ഷണത്തിനിരുന്നു, നിയമം തെറ്റിച്ചു. നിയമം എന്തിനു വേണ്ടിയാണ്? ദൈവത്തിന് കൂടുതൽ ശുദ്ധിയുടെ ആവശ്യമുണ്ടോ? പുറമേയും അകമേയും ഒരുപോലെയിരിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനെ തിരിച്ചറിയാത്തവർക്ക് പല സംശയങ്ങളും ഉണ്ടാകും. ഇതിൽ മനുഷ്യൻ ബലഹീനനാണ്, പരീസയൻ തീർച്ചയായിട്ടും ബലഹീനനാണ്. പുറമേ കാണിക്കുന്ന ഒരു സംസ്കാരം, അകത്ത് വേറെ ഒരു തരം സംസ്കാരം. പുറത്തും അകത്തും ഒരേപോലെ വിശുദ്ധിയോടെ ജീവിക്കുന്നവരാണ് ദൈവരാജ്യം കൈവശപ്പെടുത്തുക. യേശുദാഥൻ അവരോട് പറയുന്നുണ്ട്, പരീസയരെ, നിയമജ്ഞരെ, നിങ്ങൾക്ക് ദുരിതം, നിങ്ങൾക്ക് ദുരിതം എന്ന് പറഞ്ഞാണ് ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങൾ പുറമേ എല്ലാം ശുദ്ധി ചെയ്ത് കഴുകി വൃത്തിയാക്കി നടക്കുന്നു, അകത്ത് വളരെ കാപഠ്യമാണ്. കാപഠ്യം അകത്ത് സൂക്ഷിച്ചുകൊണ്ട് പുറമേ ചിരിച്ച് കാണിച്ചാൽ അത് ദൈവികതയാകുകയില്ല. പുറമേ കാണുന്ന നീതിയല്ല, അകത്തുള്ള നീതിയും സ്നേഹവും വിശ്വസ്തതയുമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പുറമേ കാണുന്ന കാപഠ്യത്തേക്കാൾ ദൈവം ആഗ്രഹിക്കുന്ന ഹൃദയത്തിൻ്റെ ശുദ്ധിയാണ്. സത്യം വധ ധർമ്മം ചര, സത്യം പറഞ്ഞുകൊണ്ട് ധർമ്മത്തിൽ ചരിക്കുന്ന മനുഷ്യനെയാണ് ഇന്ന് ലോകത്തിന് ആവശ്യം. ദൈവം സമ്മാനം തരുന്നത് അങ്ങനെയുള്ളവർക്കാണ്. വൈരുദ്ധ്യങ്ങളില്ലാത്ത ജീവിതം, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പടയൊരുക്കങ്ങൾ നടത്തുന്നവർ, കുതിച്ചു പായുന്നവർ, അംഗീകാരത്തിന് വേണ്ടി മുന്നേറുന്നവർ, ഒരു സീറ്റ് കിട്ടുവാൻ വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തവർ, സമ്പാദിക്കാൻ വേണ്ടി കാപഠ്യങ്ങൾ ചെയ്തു കൂട്ടുന്നവർ, വക്രതകൾ ചെയ്യുന്നവർ, പാപം ചെയ്യുന്നവർ, മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടി സ്വന്തം ജീവിതത്തെ സുരക്ഷിതമാക്കുവാൻ വേണ്ടി പടപൊരുന്നവർ മനുഷ്യർ, എല്ലായിടത്തും വൈരുദ്ധ്യമാണ്. നന്മയുടെ പരിവേഷങ്ങളെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ പലതും ചെയ്തു കൂട്ടി കടന്നു പോകുന്ന മനുഷ്യരോടാണ് കർത്താവ് ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്യുക, ദാനമായി നൽകുക, ശുശ്രൂഷ ചെയ്യുക, ത്യാഗം ചെയ്യുക, അതുവഴി നിങ്ങൾ സ്വർഗം അവകാശപ്പെടുത്തും. നിങ്ങളുടെ ശുദ്ധി നിലനിൽക്കണമെങ്കിൽ നിങ്ങളൊരു ദാന സംസ്കാരത്തിൻ്റെ മക്കളായിത്തീരണം, ദാന സംസ്കാരത്തിൻ്റെ മക്കളായിത്തീരണം. നിങ്ങൾ ദശാംശം കൊടുക്കുന്നു എന്ന് പറഞ്ഞ് നീതീകരിക്കുന്നവരായിരിക്കാം, നിങ്ങൾ പലതിൻ്റെയും നിയമം കാത്തു സൂക്ഷിക്കുന്നു പറഞ്ഞ് അഭിമാനിക്കുന്നവരായിരിക്കാം, പക്ഷെ അകത്തെ ശുദ്ധി നിലനിർത്താൻ പരിശ്രമിക്കണമെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. പല നിയമത്തിൻ്റെയും ഭാരങ്ങൾ മറ്റുള്ളവർക്ക് വെച്ചുകൊടുത്ത് സ്വന്തം ജീവിതത്തിൽ നിയമം പാലിക്കാതെ ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവരാണ് ലോകത്തിൽ നാം കണ്ടുവരുന്നത്. നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്ക് ഒന്ന് ഇറങ്ങി ചിന്തിക്കാം, കർത്താവിന് മുമ്പിലിരുന്ന് ധ്യാനിക്കാം. കർത്താവ്, പുറമേയും അകത്തും ഒരുപോലെ ഹൃദയശുദ്ധി, മനസ്സിൻ്റെ ശുദ്ധി, ആത്മാവിൻ്റെ ശുദ്ധി നിലനിർത്തിക്കൊണ്ട് നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ശുദ്ധിയും അകത്തെ മനസ്സിൻ്റെ ശുദ്ധിയും ടാലിയാക്കിക്കൊണ്ട് സന്തുലിതമാക്കിക്കൊണ്ട് ജീവിക്കാനുള്ള കൃപ തരണമേ. നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവിൻ്റെ മുമ്പിൽ നീതിയോടെ സ്നേഹത്തോടെ ജീവിക്കാം, ആത്മവിശ്വാസത്തോടെ ജീവിക്കാം. ആത്മാവ് നയിക്കുമ്പോൾ
എല്ലാ ശുദ്ധിയും കൈവരുന്നു. ഹൃദയശുദ്ധിയോടെ ജീവിക്കാൻ സാധിക്കും, ആത്മാർത്ഥതയോടെ ജീവിക്കാൻ പറ്റും. സമർപ്പണ മനോഭാവത്തോടെ, കമ്മിറ്റ്മെൻറ്റ്, ഹൃദയ സമർപ്പണ ഭാവത്തോടെ ജീവിക്കാൻ സാധിക്കും. ദൈവം ഹൃദയങ്ങളെ പരിശോധിക്കുന്നവനാണ്. പുറംപൂച്ചകൾ ഇഷ്ടമില്ല, ഇപ്പോൾ കൃഷി ഇഷ്ടമില്ല. പുറംപൂച്ചകളേക്കാൾ അകത്തെ ഹൃദയത്തിൻ്റെ ശുദ്ധതയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നിങ്ങൾ പുറമേ നല്ലവരും അകമേ മോശമായിരിക്കുന്ന അവസ്ഥ ശവക്കല്ലറയ്ക്ക് തുല്യമാണെന്നാണ് കർത്താവൊക്കെ ഓർമ്മിപ്പിക്കുന്നത്. വെള്ളയടിച്ച കുഴിമാടങ്ങളെ എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നുണ്ട് കർത്താവ്. പുറമേ ഭംഗിയായ നല്ല ഡിസൈനുകളും അലങ്കാരങ്ങളും, അകത്ത് അഴുകിയ അസ്വസ്ഥമായ കാപട്യങ്ങളും. അതുകൊണ്ട് നമുക്ക് വഴിയും സത്യവും ജീവനുമായ നേർപാത, നേർവഴി കാണിച്ചു തന്ന യേശുവിനെ നമുക്ക് ധ്യാനിക്കാം. സത്യം വധ ധർമ്മം ചര, പുറത്തും അകത്തും ഒരുപോലെയുള്ളൊരു ജീവിതം നയിച്ചുകൊണ്ട് കർത്താവേ ഇതാണ് ഞാൻ, എല്ലാം അങ്ങേക്കറിയാമല്ലോ. കർത്താവേ ഇതാണ് ഞാൻ, എല്ലാം അങ്ങേക്കറിയാമല്ലോ എന്നുള്ള മനോഭാവത്തോടെ നമ്മുടെ ഹൃദയങ്ങളെ നമുക്ക് സമർപ്പിക്കാം. പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ, കുറവുകളുണ്ടെങ്കിൽ, ബലഹീനതയുണ്ടെങ്കിൽ മാപ്പ് പറഞ്ഞുകൊണ്ട് കർത്താവേ നിൻ്റെ പാത, നിൻ്റെ മാതൃക അടുത്ത് അറിഞ്ഞ് അനുകരിക്കുവാൻ, നീതിയോടെ സ്നേഹത്തോടെ വിശ്വസ്തയോടെ ജീവിക്കുവാനും, കാപട്യമില്ലാത്ത ഒരു സംസ്കാരത്തിന് വക്താക്കളായി ജീവിക്കുവാൻ, മാതൃകയായി ജീവിക്കാനുള്ള ശക്തി തരണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തുതി. നിങ്ങൾക്ക് നന്ദി.